പെട്ടിമുടി ദുരന്തഭൂമിയിലെ നമ്പരക്കാഴ്ചയെ മാറുകയും പിന്നീട് പോലീസിന്റെ ശ്വാനസേനയിലേക്ക് എത്തുകയും ചെയ്ത കുവി പോലീസ് ജീവിതത്തോട് വിട പറഞ്ഞു വീണ്ടും മൂന്നാറിൽ തിരികെയെത്തി. കുവിയുടെ ഉടമയായ പളനിയമ്മ കുവിയെ തിരികെ വിട്ടുകിട്ടണമെന്ന ആവശ്യം മുൻപോട്ട് വെക്കുകയും ഇതേ തുടർന്ന് ഡിജിപിയുടെ നിർദ്ദേശപ്രകാരം കുവിയെ പളനിയമ്മയ്ക്ക് കൈമാറുകയുമായിരുന്നു. പെട്ടിമുടി ദുരന്തഭൂമിയിൽ സ്നേഹക്കാഴ്ചയൊരുക്കിയ കുവി വീണ്ടും മൂന്നാറിൽ മടങ്ങിയെത്തി. കുവി എന്ന് 8 മാസം മുമ്പ് കേട്ട ശബ്ദത്തിന്റെ ഉടമയെ കുവി തിരിച്ചറിഞ്ഞു. വാത്സല്യത്തോടെ ഓടിയണഞ്ഞു. കണ്ടുനിന്നവരിൽ ഹൃദയസ്പർശിയായ കാഴ്ചയായിരുന്നു അത്. ദുരന്തത്തിൽ ഉറ്റവരെയും ഒടയവരെയും നഷ്ടപ്പെട്ട വേദനയുടെ മുറിപ്പാടുകളുമായി കഴിയുന്ന പളനിയമ്മയുടെ വിളികേട്ട ഉടൻ തന്നെ കുവി തന്റെ ഉടമയെ തിരിച്ചറിഞ്ഞ് ഓടിയെത്തുകയായിരുന്നു. കുവിയെ തിരികെ വിട്ടുകെട്ടണമെന്ന അഭ്യർത്ഥന പളനിയമ്മ ഡിജിപിക്ക് മുമ്പാകെ വച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കുവിയെ പളനിയമ്മയ്ക്ക് തിരികെ കൈമാറിയത്. പളനിയമ്മയുടെ വീട്ടിലെ നായയായിരുന്നു ഈ കുവി. അതിനെ അവർക്ക് വീണ്ടും അവർക്ക് തന്നെ വളർത്താം, മറ്റുള്ളവരെല്ലാം മരണപ്പെട്ടതിൻ്റെ അവരുടെ ഓർമ്മയായിട്ട് കൂടെ വളർത്തണമെന്ന് ഡി ജി പിക്ക് ആവശ്യപ്പെട്ട പ്രകാരം അന്വേഷണം നടത്തി. അതിൻ്റെ പ്രകാരം അതിനെ തിരിച്ച് ഇന്ന് തിരികെ ഏൽപ്പിക്കുകയാണ്. കുവിയെ തിരികെ ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പളനിയമ്മ പറഞ്ഞു. ഞാൻ എൻ്റെ മകനും മറ്റുള്ളവരും അതുകൂടെ കുവി എനിക്ക് കിടച്ചത് രൊമ്പ സന്തോഷം. நாங்கள் 3 பேரை இருப்போம். 22 பேருக்கு நாங்கள் 3 பேர் இருக்கோம். 3 பேரில் எனக்கு இந்த பட்டி கிடைச்சது ரொம்ப சந்தோஷம். പെട്ടിമുടിയിലെ ദുരന്തക്കാഴ്ചകൾക്കിടയിൽ കുവിയെന്ന നായ തന്റെ കളിക്കൂട്ടുകാരിയുടെ മൃതദേഹം കണ്ടെത്തുവാൻ സഹായിച്ചതും പിന്നീട് ഭക്ഷണം കഴിക്കാതെ അവശ നിലയിലായ നായയെ പോലീസ് സേന ഏറ്റെടുത്തതുമെല്ലാം ദുരന്തത്തിനിടയിലും സ്നേഹത്തിന്റെ നന്മ നിറഞ്ഞ കാഴ്ചയായിരുന്നു. ഇതേ തുടർന്നാണ് ഇടുക്കി ജില്ലാ പോലീസ് സേനയിലെ ശ്വാന പരിശീലകനായ അജിത് മാധവൻ കുവിയെ ഏറ്റെടുക്കുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത്. മേലുദ്യോഗസ്ഥരുടെ അനുവാദത്തോടെ 2020 ഓഗസ്റ്റ് 20 കുവി പോലീസ് സേനയ്ക്കൊപ്പം പെട്ടിമുടിയിലെ മലയിറങ്ങി. മൂന്നാർ DSP R സുരേഷ് ആയിരുന്നു കുവിയെ പളനിയമ്മയ്ക്ക് കൈമാറിയത്. മൂന്നാർ SI M സൂഫി, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ബിനീഷ് ആന്റണി, ന്യൂസ് ബ്യൂറോ, മൂന്നാർ.